നമസ്കാരം. സ്കിൻ കെയറിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട വളരെ ചീപ്പായിട്ടുള്ളതും ഇഫക്റ്റീവ് ആയിട്ടുള്ളതും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് റൈസ് അല്ലെങ്കിൽ അരി എന്നുള്ളത്. റൈസ് വാട്ടർ ടോണറൊക്കെ നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്ന സമയത്ത് മുഖത്തെ ആ ബ്ലെമിഷസ് ഒക്കെ കുറയ്ക്കാൻ, അല്ലെങ്കിൽ മാർക്സ് വരുന്നത്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ, അൺഈവൻ സ്കിൻ ടോൺ ആണെങ്കിൽ, ഇതിനൊക്കെ നികത്താൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് റൈസ്. അപ്പോൾ ഈ റൈസ് വാട്ടർ ടോണർ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് ക്രീം വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പറയുന്നത്, ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇത് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഉപയോഗിച്ചാൽ നമുക്ക് സ്കിന്നിൽ വരുന്ന ആ ഒരു മിറാക്കിൾ ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടി വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇടയ്ക്ക് സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം ഒത്തിരി നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എല്ലാ റൈസും എടുക്കാമോ എന്നുള്ളൊരു സംശയം വരാറുണ്ട്. ബ്രൗൺ റൈസിലൊക്കെ തന്നെ സെലീനിയം ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് സ്കിന്നിന് വളരെ നല്ലതാണ്, ആൻറ്റി ഏജിങ് ആയിട്ടുള്ളതാണ്, സ്കിന്ന് സ്മൂത്തായിട്ടും സെപ്പിളായിട്ടും യങ് ആയിട്ടും ഒക്കെ ഇരുത്താൻ സഹായിക്കുന്ന വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് റൈസ്. അപ്പോൾ ഉടനെ തന്നെ എങ്ങനെയാണ് അത് ആദ്യം പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് പരിചയപ്പെടാം. വീട്ടിലുള്ള അരി മാത്രം മതി നമ്മൾക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ ഒരു തക്കാളി. ഇതിൽ നമ്മൾ ചേർക്കുന്നത്, ഞാൻ ഇവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്, കുക്ക് ചെയ്യാൻ ഈസിയാണ് എന്നുള്ളതുകൊണ്ട് ഈ അരി എടുത്തു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ബ്രൗൺ റൈസ് വേണമെങ്കിലും എടുക്കാം. അപ്പം അരി നന്നായിട്ട് ആദ്യം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരു മൂന്നോ നാലോ തവണ നമ്മൾ വാഷ് ചെയ്തെടുക്കാം. ഈ അരി എടുക്കുന്ന സമയത്ത് തന്നെ ടോണറും നിങ്ങൾക്ക് തയ്യാറാക്കാം. കുറച്ചധികം അരി എടുത്തിട്ട് വാഷ് ചെയ്തിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അത് ഞാൻ നെക്സ്റ്റ് പറയാം. ഇതിലേക്ക് വളരെ ഒരുപാട് തിക്കായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്കിന്നിൽ ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ഒരു നാല് സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു സ്പൂൺ ഫുള്ള് നിറയെ തന്നെ അലോവേര ജെല്ല് എടുക്കാം. ഇനി അലോവേര ജെല്ല് ഇല്ലെങ്കിലും മറ്റൊരു മെത്തേഡും കൂടെ ഞാനിവിടെ പറയുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ രണ്ട് സ്പൂണ് തിളപ്പിക്കാത്ത പാലും എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ലൂസ് ആക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് പിന്നീട് റോസ് വാട്ടർ ചേർത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഞാൻ പിന്നീട് ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ലൈക്കോപ്പിൻ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ടും സ്കിൻ ബ്രൈറ്റൺ ചെയ്യാനും ക്ലിയർ ആക്കി വെക്കാനൊക്കെ സഹായിക്കുന്നത് വളരെ നല്ല ഒന്നാണ് തക്കാളി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൊമാറ്റോ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് പ്യൂരിയാക്കി എടുത്തിട്ട് അതൊന്ന് ഞാൻ നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. വളരെ സ്മൂത്തി ആയിട്ടുള്ള ഒരു പേസ്റ്റ് കിട്ടാൻ വേണ്ടി അരിച്ചെടുത്തത് നിർബന്ധമില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്രീം റെഡിയായി കിട്ടും. ഇത് ഒരു 20 മിനിറ്റൊക്കെ തന്നെ മുഖത്ത്, 20 അരമണിക്കൂറോ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒത്തിരി വലിയുന്നതിന് മുൻപേ തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇതിപ്പം ഡെയിലി ഉപയോഗിച്ചാലും ഒരു തെറ്റുമില്ല. നമുക്ക് വളരെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. ഇനി അലോവേര ജെല്ലും ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൈസും അതുപോലെ തന്നെ ഈ ഒരു ടൊമാറ്റോ പ്യൂരിയും മാത്രം ഉപയോഗിച്ചിട്ട് അല്പം റോസ് വാട്ടറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതേ രൂപത്തിൽ ക്രീം തയ്യാറാക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അലോവേര ജെല്ലൊന്നും പറ്റാത്തവർക്കാണെങ്കിൽ ഞാനിപ്പോൾ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി ഉപയോഗിക്കാം. വളരെ നല്ല റിസൾട്ടാണ്. പിഗ്മെൻറ്റേഷൻ ലെവലിൽ പോയിട്ടുള്ള സ്കിന്ന് വരെ ഒരുപാട് മാറ്റം വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല റിസൾട്ട് ഉള്ള ഒരു ക്രീം കൂടെയാണ്. ഫിനോളിക് ആസിഡ്, ഫ്ലാവനോയിഡ്സ്, ഫൈറ്റിക് ആസിഡ് ഇങ്ങനെയുള്ള മോളിക്യൂൾസ്, ഇതൊക്കെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു ആക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള ഇഫക്റ്റീവ് ആയിട്ടുള്ള മോളിക്യൂൾസാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിന് ആ ഒരു സൺ ടാൻ ഉണ്ടെങ്കിൽ അത് മാറ്റാനും, സൺ ഡാമേജ് ഉള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനും, കരുവാളി പകറ്റാനും, ടാൻ റിമൂവ് ചെയ്യാനൊക്കെ തന്നെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഇത് എപ്പോഴും സ്യൂട്ടായിട്ടുള്ള ഒരു സമയം നമ്മൾ നൈറ്റ് സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ സ്കിന്നിൽ വരുന്ന ഒരുപാടേറെ ബ്ലെമിഷസ് പ്രശ്നങ്ങൾ ൊക്കെ തന്നെ ഉണ്ട്, അതിനും അതുപോലെ തന്നെ സ്കിന്നിലെ ചില ഇറിറ്റേഷൻസ് ഒക്കെ മാറാനും ഒക്കെ തന്നെ നമുക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. അതിൽ വളരെയധികം ഒരു കാരണമില്ലാതെ നമുക്ക് ഫേസൊക്കെ വളരെ ഡള്ളായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. അതിനൊന്നും നിങ്ങൾ മറ്റുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഒരു ഡോക്ടറിനെ നേരിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം തീരുമാനിക്കാം. എങ്കിലും നിങ്ങൾ ഏത് സ്കിൻ കെയർ കണ്ടീഷൻ ആണെങ്കിലും അതിൽ നമുക്ക് പുറമേക്ക് ഏറ്റവും സേഫായിട്ട് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ മറ്റുള്ളതൊന്നും മാച്ച് ആവാത്തവരാണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, കാരണം വളരെ നല്ലതായിരിക്കും. ഉണ്ടാക്കാനെടുത്ത അരി തന്നെ കുറച്ച് അധികം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് അത് ഒന്ന് കുതിർത്തിട്ട് ഫെർമെൻറ്റ് ചെയ്ത റൈസ് വാട്ടറിനാണ് എപ്പോഴും തന്നെ സ്കിന്നിൽ ഇഫക്റ്റ് കാണിക്കാറുള്ളത്. അത് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാം, ഗ്ലോ ചെയ്യാം, ക്ലിയർ സ്കിന്നായിട്ട് നിർത്താം, ബ്ലെമിഷ് ഫ്രീ ആയിട്ടുള്ള സ്കിന്നാക്കാം, മിനറൽസ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു സെയിം ആയിട്ടൊരു ആസ്കോബിക് ആസിഡിൻ്റെ ഇഫക്റ്റ് തന്നെ ഈ ഒരു ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസിനൊക്കെ ഉണ്ട്. അതുകൊണ്ട്
അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊരു ഒരു ദിവസം ഒരു രാത്രി മുഴുവനായിട്ട് അരി അല്പം നല്ല വെള്ളത്തിൽ ആദ്യം നന്നായിട്ട് വാഷ് ചെയ്ത് മൂന്നോ നാലോ തവണ വാഷ് ചെയ്തതിന് ശേഷമാണ് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ കുതിർത്തിടുന്നത്. ഒരു രണ്ടോ മൂന്നോ ദിവസമോ ഒക്കെ തന്നെ ഇത് അരിച്ചെടുത്തതിന് ശേഷം ഈ വാട്ടർ നമ്മൾ പുറത്ത് തന്നെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഫെർമെൻ്റ് ആയി കിട്ടും. പക്ഷേ അതിൻ്റെ സ്മെല്ല് ചിലർക്കൊന്നും പറ്റണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ റോസ് വാട്ടർ മിക്സ് ചെയ്യാം. ആ ഒരു സ്മെല്ല് പറ്റാത്തതുകൊണ്ട് ഞാനിത് ഒരു ദിവസമേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ഇതുപോലെ ചെയ്ത് നമ്മൾ ഫിൽട്ടർ ചെയ്തതിന് ശേഷമാണ് പുറത്ത് വെക്കുന്നത്. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇനി ഞാൻ പറഞ്ഞ ക്രീം നിങ്ങൾക്ക് തയ്യാറാക്കാൻ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ഉണ്ട്, മാച്ച് അല്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് റൈസ് വാട്ടർ ടോണറെങ്കിലും ഉപയോഗിച്ച് നോക്കുക. സ്കിന്നിൽ ഓരോ ദിവസത്തും കഴിയുന്തോറും അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഇനി ഇത് മുഖത്തേക്ക് മാത്രമല്ല, നമ്മുടെ ഹെയർ കണ്ടീഷൻ, അതായത് ഹെയർ ഫോളിക്കിൾ നന്നായിട്ട് വളരാനും താരൻ കളയാനും അങ്ങനെ മുടിക്ക് ഒട്ടനവധി ഗുണങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. സ്കിന്നിൽ നിങ്ങൾക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാകുമ്പോൾ പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടികൾക്ക്, ഏത് ഏജിലുള്ളവർക്കും, ഒരു 10 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് വരെ വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിനങ്ങനെ പ്രായപരിധിയൊന്നുമില്ല. എല്ലാവർക്കും, ഇത്ര ഏജ്ഡ് പീപ്പിൾസിനാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു ഫേസിൽ വരുന്ന ഒരുപാട് വ്യത്യാസങ്ങൾ, നമുക്കൊരു പ്രായം കഴിഞ്ഞാൽ കൊളാജനിലൊക്കെ ഒരുപാട് വ്യത്യാസം വരും. പക്ഷേ ഈ ഒരു കൊളാജൻ സിന്തസിസിനും കൂടെ സഹായിക്കുന്നതാണ്. എന്ന് വെച്ച് ഒട്ടും ചുളിവുകൾ വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും നമുക്കൊരു പരിധി വരെ അതിനെ തടഞ്ഞു നിർത്താൻ പറ്റും. ഉള്ള സ്കിന്നിനെ ഹെൽത്തി ആയിട്ടും ഗ്ലോ ആയിട്ടും നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ്. ഒട്ടുമിക്ക ബ്യൂട്ടി പ്രോഡക്റ്റിലൊക്കെയുള്ള SLS, സോഡിയം ലൂറിയൽ സൾഫേറ്റ് തുടങ്ങിയിട്ടുള്ള അത്തരം ഇൻഗ്രീഡിയൻ്റ് കാരണമൊക്കെ തന്നെ ഒരുപാടേറെ സ്കിൻ ഇറിറ്റേഷൻസൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ സ്കിന്നിന് വളരെയധികം സേഫായിട്ട് നിർത്താൻ പറ്റുന്ന ഒന്നുകൂടിയാണ് ഈ ഒരു റൈസ് വാട്ടർ ടോണർ ആയാലും റൈസ് ഫേസ് പാക്ക് ക്രീം. ഇതൊക്കെ തന്നെ റൈസ് കൊണ്ടുള്ള ഏത് ഫേസ് കെയർ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിൻ കെയർ ആണെങ്കിലും വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലുള്ള ഇറിറ്റേഷൻസിനെ വരെ കുറയ്ക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങളിലൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള ഇത്തരം ബ്രൗൺ റൈസ് ആയാലും വൈറ്റ് റൈസ് ആയാലും ഏത് വേണേലും നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം. ഇതിന് മുൻപ് നമ്മളൊരു നവരേരി വെച്ചിട്ട് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുറുന്തോട്ടി കഷായത്തിൽ നമ്മൾ നവരേരി വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫേസ് മസാജൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വളരെ ട്രഡീഷണലായിട്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് വഴി ചെയ്യുന്നതാണ്. എങ്കിലും അതിൻ്റെ ഒരു സിംപ്ലിഫൈ ചെയ്തിട്ടുള്ളൊരു ഫോം ഞാൻ വീഡിയോയിൽ മുൻപ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതുകൂടെ കണ്ടു നോക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ക്രീം ഇനി ബുദ്ധിമുട്ടാണെങ്കിലും അത് സ്കിപ്പ് ചെയ്തോളൂ. അറ്റ്ലീസ്റ്റ് ടോണറെങ്കിലും ഒന്ന് ഉണ്ടാക്കി ഉപയോഗിക്കാം. വളരെ ഇഫക്റ്റീവാണ്, വെറുതെ മിസ്സാക്കി കളയണ്ട. കാരണം നമ്മൾ ഒരുപാട് മറ്റുള്ള പ്രോഡക്ട്സിനെയൊക്കെ ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ചെറുത് ചെറുതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് വർക്കാവുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. എങ്കിലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.